الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم فلما نسوا ما ذكروا به فتحنا عليهم أبواب كل شيء أبواب كل شيء حتى إذا فرحوا بما أوتوا أخذناهم بغتة فإذا هم مبلسون ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ചിലതൊക്കെ ചെയ്യാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് പക്ഷേ അതിന് സാധിക്കുമോ എന്ന ആശങ്കയാണ് പലരെയും വേട്ടയാടാറുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്ക് ഉയർന്ന് എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ എന്ന ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു ആശങ്ക പലർക്കും പല അളവിലായി ഉണ്ടാവാറുണ്ട് അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് ഒന്ന് ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് തെറ്റില്ലാതെ തിന്മയില്ലാതെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് വിശ്വാസികൾ ആരും ഉണ്ടാവുകയില്ല പക്ഷെ അപ്പോഴൊക്കെ ഒരു മനസ്സിലുള്ള ഒരു പ്രയാസം എനിക്കതിന് പൂർണ്ണമായി കഴിയോ സാധിക്കോ എന്ന ഒരു മാനസിക ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാവാറുണ്ട് അതുപോലെ രണ്ടാമത്തത് ചെയ്തു പോയ പാപങ്ങൾ മായ്ച്ചു കളഞ്ഞ് പുതിയൊരു ആളായി മാറണം എന്നതും പലരും പല സന്ദർഭത്തിൽ ആലോചിക്കാറുണ്ട് എന്റെ തെറ്റുകളൊക്കെ ഒന്ന് പുറത്തു കിട്ടി ഇനി എനിക്കൊരു പുതിയ മനുഷ്യനായി ജീവിക്കണം ജീവിതം തുടങ്ങണം എന്ന് പലരും ആഗ്രഹിക്കാറുണ്ട് മൂന്നാമത്തെ ഒരു കാര്യം നിലവിലുള്ള ജീവിത ക്രമത്തിൽ തന്നെ ഒരു മാറ്റം വരുത്തണമെന്ന് വിചാരിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട് പക്ഷെ അതിന് കഴിയുന്നില്ല സാധിക്കുന്നില്ല എന്നാണ് പരിഭവം പറയാറുള്ളത് അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യം നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്തൊക്കെ ചിലർ ചിന്തിക്കുമോ എന്റെ ആയുസ് തീർന്നു പോവുകയാണ് എന്റെ സമപ്രായക്കാർ പലരും മരിച്ചുപോയി കൊണ്ടിരിക്കുന്നു ഇതുപോലെ ഞാനും മരിക്കുമല്ലോ അപ്പോൾ എന്റെ സൽക്കർമ്മങ്ങൾ കുറച്ചുകൂടെ എനിക്കൊന്ന് വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കാത്ത വിശ്വാസികളും ഉണ്ടാവുകയില്ല കാരണം ചില മരണങ്ങളൊക്കെ പെട്ടെന്നുള്ള മരണങ്ങളാണ് ആ വാർത്തകൾ കേൾക്കുമ്പോൾ അവരുടെ പ്രായവും നമ്മുടെ പ്രായവും ഏകദേശം ഒന്നായിരിക്കും അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ സമപ്രായക്കാർ ഇതാ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു അപ്പൊ ഞാനും മരിക്കുമല്ലോ എന്റെ അടുത്ത് എന്താണുള്ളത് എന്ന ഒരു ചിന്ത അല്പം ഈമാനുള്ള ആളുകളുടെ മനസ്സിലൊക്കെ ഉണ്ടാവാറുണ്ട് പിന്നെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ് നരകമോചനവും സ്വർഗപ്രവേശനവും ഇതാഗ്രഹിക്കാത്ത ഒരു വിശ്വാസം ഉണ്ടാവുന്നു ഇതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട് പക്ഷെ പലപ്പോഴും സാധ്യമാകാതെ പോവാറാണ് പതിവ് എന്നാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നേടണം എന്ന് മനസ്സുകൊണ്ട് കൊതിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്കുള്ള വലിയൊരു അവസരമാണ് ഒരു സന്തോഷ വാർത്തയാണ് ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിൽ നമ്മളിലേക്ക് വരുന്ന വിശുദ്ധ റമദാൻ
റമദാൻ ഇതിനെല്ലാം ഒരൊറ്റ മൂലിയാണ്, ഒരു പരിഹാരമാണ്. ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ് വർഷത്തിൽ ഒരിക്കൽ ആവർത്തിക്കുന്ന വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. കാരണം ആ റമദാനിന്റെ ലക്ഷ്യമായി തന്നെ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുംസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ എന്നാണ്. ഏ വിശ്വാസികളെ, നിങ്ങൾക്ക് നാം നോമ്പിന് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. എന്താ ലക്ഷ്യം? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുവാൻ വേണ്ടിയാണ് എന്ന്. അത് ഞാൻ ഒന്നാമത് പറഞ്ഞ കാര്യമാണ്. അതായത് ദോഷബാധ ഇല്ലാതെയാക്കി തിന്മയിൽ നിന്ന് അകന്ന് നന്മയുടെ വഴിയിൽ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ ലക്ഷ്യം നേടാൻ കഴിയുന്ന ഒരു ഇബാദത്താണ് നോമ്പ് എന്ന് പറയുന്നത്. അതാണ് ദോഷബാധ ലഅല്ലകും തത്തഖൂൻ. തഖ്‌വയാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്, ദോഷബാധയെ തടുക്കലാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാണ് നോമ്പ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ആ ഒരു കാര്യം നിയ്യത്ത് വെച്ച ആളുകൾക്ക് ഈ വിശുദ്ധ റമദാൻ അതിന് സാധിക്കുന്ന ഒരു വിഷയമാണ്. മറ്റൊന്ന്, രണ്ടാമത് നമ്മൾ പറഞ്ഞത് എന്താ, മനുഷ്യനാണ് പല സന്ദർഭങ്ങളിൽ പല തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടാവും. ആ തെറ്റുകളൊന്ന് മായ്ച്ചു കിട്ടണം, അതൊന്ന് പുറത്തു കിട്ടണം എന്നതാണ് നമ്മുടെ ആഗ്രഹം. അതിനും തന്നെ വിശുദ്ധ ഖുർആനാണ് അവസരമൊരുക്കുന്നത്. മൻ സ്വാമ റമദാന ഈമാനം വഹ്തിസാബ, ഈമാനോടുകൂടി എഹ്തിസാബോടുകൂടി വിശ്വാസത്തോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി വിശുദ്ധ റമദാൻ മാസത്തിൽ ആര് നോമ്പ് നോൽക്കുന്നുവോ അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവനും അവൻ അല്ലാഹു പുറത്തു കൊടുക്കും. വീണ്ടും പറഞ്ഞു, വിശുദ്ധ റമദാനിന്റെ ലൈലത്തുൽ ഖദറിന്റെ രാവുകളിൽ ഈമാനോടുകൂടി എഹ്തിസാബോടുകൂടി ആര് നമസ്കരിക്കുന്നുവോ അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ മുഴുവനും അക്കാരണത്താൽ അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോ പാപങ്ങൾ മുഴുവനും മായ്ക്കാൻ സാധിക്കുന്ന ഒരു പുണ്യകർമ്മം കൂടിയാണ് വിശുദ്ധ റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത്, രാത്രിയുള്ള തറാവീഹ് എന്ന് പറയുന്നത്, ലൈലത്തുൽ ഖദറിന്റെ രാവുകൾ എന്നൊക്കെ പറയുന്നത്. അതും നമ്മളിലേക്ക് കടന്നു വരികയാണ്. ചില ആളുകൾക്ക് നന്നാകാതിരിക്കാനുള്ള ന്യായം എന്ന് പറയുന്നത് ഞാൻ ഇത്രകാലം ഇങ്ങനെ ജീവിച്ചു, ഇനി ഇങ്ങനെ തന്നെ പോട്ടെ എന്നാണ്. ഇനി ഇപ്പോഴായിട്ട് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ എന്നെ കൊണ്ട് കഴിയില്ല, കാരണം ഇത്ര പ്രായമായി നാളായി, അതുകൊണ്ട് ഇനി ഇങ്ങനെയാണ് മരിച്ചു പോയിക്കോട്ടെ എന്ന്. ആരെങ്കിലും ഒന്ന് നിങ്ങൾ ഈ ദുസ്വഭാവം ഒന്ന് മാറ്റിക്കൂടെ, ഈ വൃത്തികേടൊന്ന് ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചാൽ ആളുകൾക്ക് പറയാൻ ശൈത്താൻ കൊടുക്കുന്ന ഒരു ന്യായമാണ്, ഇത്ര കാലം എങ്ങനെ പോയത്, ഇനി അങ്ങനെ പോട്ടെ. എന്നാൽ ആ ന്യായത്തെ തിരുത്തുന്നവർക്ക് മാത്രമേ എന്തെങ്കിലും നന്മ പുതിയത് ചെയ്യാൻ കഴിയുള്ളൂ. റമദാൻ വരുമ്പോ വാതിൽ തുറന്നു വെക്കണം. ഒരു അതിഥി വീട്ടിലേക്ക് വരുമ്പോൾ ആ അതിഥിയുടെ മുമ്പിൽ വാതിൽ അടച്ച് വലിയ ശബ്ദത്തോടുകൂടി വലിച്ചടച്ച് അതിന്റെ കുറ്റിയിട്ട് ഉള്ളിലിരുന്നാൽ ആ അതിഥിയെ സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. വിശുദ്ധ റമദാൻ നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണ്, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മായ്ച്ചു കളയാൻ, ദോഷബാധയെ തടുക്കാനുള്ള പരിചയമായി വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ ആ വിശുദ്ധ റമദാനിന് നേരെ കുറ്റിയിട്ട് വാതിൽ വലിച്ചടച്ച് വീണ്ടും നമ്മൾ ഉള്ളിന്റെ ഉള്ളിലേക്ക് വലിയാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ റമദാൻ നമുക്ക് പ്രയോജനപ്പെട്ടു കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പാപങ്ങൾ മായ്ക്കണമെന്ന് വിചാരിക്കുന്ന ആത്മാർത്ഥമായി നിയ്യത്ത് വെക്കുന്നവർക്ക് മൻ സ്വാമ റമദാന ഈമാനം വഹ്തിസാബ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുഴുവൻ പാപങ്ങളും അല്ലാഹു നീയും റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റാൽ പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പൊ രണ്ടാമത്തെ ആശങ്കയും തീരാൻ റമദാൻ മതി എന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു മൂന്നാമത്തെ കാര്യം, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഏറ്റവും ഹൈറായ സമയമാണ് വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. കാരണം റമദാനിനെ കുറിച്ച് പറഞ്ഞത് എന്താ, ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി, അല്ലാഹ് പറയാണ് നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് നാം ആകുന്നു എന്നാണ്. അപ്പൊ അതിനർത്ഥം എന്താ, നിസ്കാരം അള്ളാഹുക്കുള്ളതല്ലേ, സക്കാത്ത് അള്ളാഹുക്കുള്ളതല്ലേ, ദാനധർമ്മങ്ങൾ അള്ളാഹുവിനുള്ളതല്ലേ, ഹജ്ജ് അള്ളാഹുവിനുള്ളതല്ലേ, ഒക്കെ അള്ളാഹുക്കുള്ളതാണ്. എല്ലാം അള്ളാഹുവിനുള്ളതായിട്ടും പിന്നെ നോമ്പിനെ മാത്രം എടുക്കാൻ കാരണം എന്താ? അതിന് രണ്ട് കാരണമാണ്. ഒന്ന്, നോമ്പിനോട് അള്ളാഹുവിന് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ് നോമ്പുകാരനോട്. മറ്റൊന്ന് എന്താണെന്ന് ചോദിച്ചാൽ, നോമ്പ് ഒരാൾക്കുണ്ടോ എന്നതറിയാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ കഴിയും. അപ്പൊ നമസ്കാരം എന്ന് പറയുന്നത് മനുഷ്യൻ കാണും, ഒരാൾ നിസ്കരിക്കുന്നത് എന്ത് ചെയ്യും, വേറൊരാൾക്ക് കാണാൻ പറ്റും. ഹജ്ജ്
ഒരാൾക്ക് കാണാനും അനുഭവിക്കാനും കഴിയും. സക്കാത്ത് അത് കമ്മിറ്റിക്കെങ്കിലും കാണാനും മനസ്സിലാക്കാനും കഴിയും. മറ്റ് ഇബാദത്തുകൾ ഇടക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് പ്രകടമായ അതിന് ചില ഭാവങ്ങളുണ്ട്. എന്നാൽ ഒരാൾക്ക് നോമ്പുണ്ടോ എന്നറിയാൻ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും പറയാൻ കഴിയില്ല. നോമ്പിന്റെ വിശുദ്ധ റമദാനായ ശേഷം ഒരാൾ നോമ്പ് നോൽക്കാതെ പള്ളിയിലേക്ക് വന്നു, അയാൾക്ക് നോമ്പില്ല. എല്ലാവരും നോമ്പ് തുറക്കുന്ന സമയത്ത് അയാളും വട്ടമിട്ടിരിക്കുന്നു, അയാളും കാരക്ക കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, എല്ലാം ചെയ്യുന്നു, പക്ഷെ അയാൾക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്ന് പറഞ്ഞു മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹ് പറഞ്ഞത് എന്ത്? ഫഇന്നഹു ലീ, അതെനിക്കുള്ളതാണ്, വഅന അജ്സീ ബിഹി, അതുകൊണ്ട് അതിന് പ്രതിഫലം നൽകുന്നതും നാം ആകുന്നു എന്നതാണ്. അപ്പൊ ഈ ഒരു അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയാണ് വിശുദ്ധ റമളാനിലെ നോമ്പ് എന്ന് പറയുന്നത്. അബു ഉമാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹു, റസൂലേ, മുർനി, ഞങ്ങളോട് കൽപ്പിക്കൂ, ബി അംരിൻ യൻഫഉനി അല്ലാഹു ബിഹി, ഖാല അലൈക ബിസ്സൗം, ഏറ്റവും അള്ളാഹുവിന് മുമ്പിൽ പ്രയോജനപ്പെടുന്ന ഒരു അമലിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അപ്പൊ പറഞ്ഞു, അലൈക ബിസ്സൗം, നീ നോമ്പ് നോൽക്കുക, നോമ്പുകാരനാവുക, ഫൈന്നഹു ലാ മിസ്ല ലഹു, അതിന് ബദലായി മറ്റൊന്നുമില്ല എന്നാണ് മറുപടിയായി പറഞ്ഞത്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിന്റെ ദിവസങ്ങളിൽ, ലൈലത്തുൽ ഖദറി ഖൈറുൻ മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളെക്കാൾ പുണ്യം കിട്ടുന്ന ആ ഒരു നാളാകുന്നു, രാവാകുന്നു ലൈലത്തുൽ ഖദറിന്റെ രാവ്. ആ രാവ് വരുന്നതെന്ന ഈ വിശുദ്ധ റമദാനിലാണ്. അതായത് നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജനങ്ങൾക്ക്, സമുദായത്തിന് ആയുസ് നൂറുകണക്കിന് വർഷങ്ങളായി, നൂറുകണക്കിന് വർഷങ്ങളായി. എന്നാൽ അത്ര വർഷങ്ങൾ ആർക്കില്ല? നമുക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറഞ്ഞത് 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണ്. അപൂർവം ആളുകൾക്ക് മാത്രമാണ്, അതിന് ശേഷവും മാക്സിമം അപൂർവം വിരലിലെണ്ണാവുന്ന ആളുകൾക്കാണ് 100 വയസ്സിന് ഏറ്റവും അടുക്കാറുള്ളത്. എന്നാൽ മുൻകഴിഞ്ഞ പോയ പ്രവാചകന്മാരുടെ ഉമ്മത്തുകള് നൂറുകണക്കിന് വർഷങ്ങൾ അവർ ആയുസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊരു അനീതി അല്ലേ? അവർക്ക് അത്രയും വർഷം ഇബാദത്തെടുത്ത് അതിന്റെ പുണ്യം നേടി മരണപ്പെട്ടു പോകാൻ പറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ആകെ ഒരു 100 വയസ്സിന് താഴെയാണ്, 60-ഓ 70-ഓ വയസ്സ്. ഇതിന് ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അതിന് പകരം കൊടുത്തൊരു സംഗതിയാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിന് ഒരാൾ സാക്ഷിയായ, അയാൾ അന്ന് ചെയ്യുന്ന സുജൂദ് 1000 സുജൂദിന് തുല്യമാണ്, അയാൾ അന്ന് നൽകുന്ന ദാനധർമ്മങ്ങൾ 1000 പ്രാവശ്യം കൊടുക്കുന്നതിന് തുല്യമാണ്, അയാൾ അന്ന് ഓതുന്ന വിശുദ്ധ ഖുർആനിന്റെ ഓരോ ലഫ്ളുകൾക്കും 1000 തവണക്കും പുണ്യമാണ്. അതാണ് എന്ത് പറഞ്ഞത്? ലൈലത്തുൽ ഖദ്ർ ഖൈറുൻ മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളെക്കാൾ പ്രതിഫലം ലഭിക്കുന്ന ഒരു രാവുണ്ട്, ആ രാവ് വരുന്നത് റമദാൻ മാസത്തിലാകുന്നു എന്നാണ്. അപ്പൊ നമുക്ക് എത്ര വയസ്സ് കൂടുതലാലോചിക്കുന്നു, എത്രയോ മാസങ്ങൾ, എത്രയോ വർഷങ്ങൾ ഇബാദത്തെടുത്തതിന്റെ പുണ്യമാണ് ലൈലത്തുൽ ഖദറിന്റെ ദിനങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് മുസ്ലിം ഉമ്മത്തിനുള്ള ഒരു സവിശേഷതയാണ്. അപ്പൊ എത്രയോ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു വലിയ ഒരു അവസരമാണ് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത്. ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ റമദാനിലാണ്, വിശുദ്ധ റമദാനിലാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധ ഖുർആൻ എത്രത്തോളം പാരായണം ചെയ്യുന്നുവോ അതിനനുസരിച്ച് ഒരു ലഫ്ളിന്, ഒരു ഹർഫിന് 10 മടങ്ങാണ് കൂലി എന്നാണ്. അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ അലിഫിന് 10, ലാമിന് 10, മീമിന് 10, അങ്ങനെ ഓരോന്നും കൂട്ടി നോക്കൂ നിങ്ങൾ. അങ്ങനെ വിശുദ്ധ റമദാനിൽ നമ്മൾ എത്രത്തോളം ഖുർആൻ പാരായണം ചെയ്യുന്നുവോ ആ ഖുർആൻ നാളെ ശഫാഅത്ത് നമുക്ക്, നാളെ പരലോകത്ത് നമുക്ക് ശുപാർശ പറയുമെന്നാണ്. അത്രക്കും ഗൗരവമുള്ള പുണ്യകരമായ മാസം അപ്പൊ റമദാനിന്റെ, ഖുർആനിന്റെ മാസം. പിന്നെയോ ദാനധർമ്മങ്ങളുടെ മാസം. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കാറ്റിന്റെ വേഗതയിലാണ് വിശുദ്ധ റമദാനിൽ ദാനം നൽകിയിരുന്നത് എന്നാണ്. കാറ്റിന് എത്ര വേഗത നിങ്ങൾ ആലോചിച്ച് നോക്കി. കാറ്റിന്റെ വേഗതയിൽ റസൂലുള്ള ദാനം കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും റസൂലുള്ള വലിയൊരു കോടീശ്വരനായിരുന്നു എന്ന്, അങ്ങനെ വലിയ സമ്പത്തിന്റെ ഉടമയായതുകൊണ്ടാണ് റസൂലുള്ളക്ക് കൊടുക്കാൻ പറ്റിയത് എന്ന്. അങ്ങനെയല്ല, റസൂലുള്ള വഫാത്താകുന്ന സമയത്ത് തന്റെ പടയങ്കി ഒരു ജൂതന്റെ അടുക്കൽ പണയത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ പ്രവാചകന്റെ ശേഷിപ്പ് എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അതിൽ ആലോചിക്കാം. ഖന്ദഖിന്റെ ഇടവേളകളിൽ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് സഹാബത്ത് വന്നുകൊണ്ട് പ്രവാചകനടുക്കൽ വന്നുകൊണ്ട് തങ്ങളുടെ വയറ് അവർ ശർത്ത് പൊന്തിച്ചുകൊണ്ട് കാണിച്ചു, ഞങ്ങൾക്ക് ആ വിഷം നൊട്ടിയ വയറുമായിട്ടാണ് പ്രവാചകരെ ഇവിടെ പണിയെടുക്കുന്നത്, ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് കല്ല് കെട്ടി വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്,
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഷർട്ട് തന്റെ വസ്ത്രം ഉയർത്തി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ കാണാൻ കഴിഞ്ഞത് രണ്ട് കല്ലാണ്. നിങ്ങൾ ഒരു കല്ലാണ് കെട്ടിവെച്ചതെങ്കിൽ രണ്ട് കല്ല് കെട്ടിവെച്ചുകൊണ്ടാണ് ഞാനും കളച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പ്രവാചകന്റെ മറുപടി. മാസങ്ങളോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ നിന്ന് അടുപ്പിൽ നിന്ന് പുക ഉയരാത്ത മാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. അവർ കാഷ്ടിച്ചിരുന്നത് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ കറുത്ത ഓരോ സാധനങ്ങളായിരുന്നുവെന്നാണ്. അഥവാ ഭക്ഷണം കഴിക്കാത്തതിന്റെ പ്രയാസം. ആ പ്രവാചകനാണ് കാറ്റിന്റെ വേഗതയിൽ ദാനം ചെയ്തിരുന്നുവെന്ന് പറയുന്നത്. അതിനർത്ഥം എന്താണ്? നമ്മൾ കൊടുക്കുന്ന ഒരു 10 രൂപയാണെങ്കിൽ പോലും ആ 10 രൂപക്ക് മറ്റൊരു കോടീശ്വരനായ വ്യക്തി 1 കോടി രൂപ കൊടുക്കുന്നതിന്റെ പുണ്യം പടച്ചുകൊണ്ടിരുന്നുണ്ട് എന്നുള്ളതാണ്. എത്ര കൊടുത്തു എന്നതല്ല, കൊടുക്കുമ്പോഴുള്ള മനസ്സാണ് പ്രധാനം. അപ്പൊ റമദാൻ എന്ന് പറഞ്ഞാൽ എന്താ? റമദാൻ ദാനധർമ്മങ്ങളുടെ മാസമാണ്. അതുകൊണ്ടാണ് ദാനധർമ്മങ്ങൾക്ക് വേണ്ടി ആളുകൾ നമ്മളെ സമീപിക്കുന്നത്. ഇസ്ലാമികമായ ദീനിയായ ഒരുപാട് കാര്യങ്ങൾക്ക് റമദാൻ മാസം അതിന്റെ കലക്ഷന് വേണ്ടി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? അതിന്റെ കാരണം റമദാനിൽ കാശ് കൊടുത്താൽ കൂടുതൽ പുണ്യം കിട്ടും, അതുകൊണ്ട് ആളുകൾ വിശ്വാസിയാണെങ്കിൽ റമദാനിൽ ധാരാളമായി ദാനം ചെയ്യും. അതുകൊണ്ടാ സ്വാഭാവികമായിട്ട് അത് വാങ്ങാൻ ആള് വന്നാലല്ലേ കൊടുക്കാനും നമുക്ക് കഴിയുള്ളൂ. അപ്പൊ അതിനുള്ള മനോഭാവം എന്താ ഉണ്ടാവുന്നത്? നമ്മളെല്ലാ ആഴ്ചയും അതുപോലെ തന്നെ ഓരോ സമയവും നമ്മളെ മുമ്പിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കാനുള്ള ആ ആളുകൾ വരും എന്ന വിശ്വാസത്തോടുകൂടി നീയത്തോടുകൂടി വേണം നമ്മൾ നടക്കാൻ. അല്ലെങ്കിൽ എന്താ, ഒരാളുകൾ വരുമ്പോ ഭയങ്കര റിസ്റ്റേഷനാവും. ഈ റമദാൻ മാസത്തിൽ ഓരോരുത്തർ റിസിപ്റ്റ് ബുക്കിന് എടുത്തിറങ്ങും, ഓരോരുത്തർ പിന്നാലായിട്ട് വരും. ഇങ്ങനെ പിരാഗി പറഞ്ഞ് പ്രയാസം പറഞ്ഞ് കൊടുത്താൽ ആ കൊടുക്കണ കാശ് ഒന്നിനു പെടാതെ പോവുക ചെയ്യും. എത്ര കൊടുത്തു എന്നല്ല, കൊടുക്കണത് സംതൃപ്തിയോട് കൂടി കൊടുക്കണം. കാരണം റസൂലുള്ളാഹിന്റെ സുന്നത്തപ്പെട്ട കാര്യമാണ്. അപ്പൊ റമദാൻ മാസം എന്ന് പറയുന്നത് ദാനധർമ്മത്തിന്റെ മാസമാണ്. അതുപോലെ തന്നെ നരകമോചനത്തിന്റെയും സ്വർഗപ്രവേശത്തിന്റെയും മാസമാണ് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ള പറഞ്ഞു, മാമിൻ അബ്ദീൻ യസൂമു യൗമം ഫി സബീലില്ലാഹ് ഇല്ലാ ബഅദല്ലാഹു ബിദാലികൽ യൗം വജ്ഹഹു അനിന്നാരി 70 ഖലീഫ. ഒരാൾ ഒരു നോമ്പ് നോറ്റാൽ അവൻ 70 മൈൽ നരകത്തിൽ നിന്നും അവന്റെ മുഖം അവന് വിദൂരത്തായിരിക്കുമെന്നാണ്. അതായത് നരകത്തിൽ നിന്ന് ആളുകൾ ഇങ്ങനെ അകന്നകന്നകന്നു പോകും ഓരോ നോമ്പ് നോൽക്കുമ്പോൾ. കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് നമ്മൾ അകറ്റപ്പെടുന്ന വലിയ പുണ്യകർമ്മമാണ് വിശുദ്ധ റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത്. ഇന്ന ഫിൽ ജന്നത്തി ബാബ, നിശ്ചയമായും സ്വർഗത്തിനൊരു വാതിലുണ്ട്. യുഖാലു ലഹു റയ്യാൻ, അതിന്റെ പേര് റയ്യാൻ എന്നാകുന്നു. യദ്ഖുലു മിൻഹു സായിമൂൻ, അതിലെ നോമ്പുകാരാണ് പ്രവേശിക്കുക. യൗമൽ ഖിയാമ, ഖിയാമത്തു നാളിൽ. ലാ യദ്ഖുലു മഅഹും അഹദുൻ ഗൈറുഹും, അതിനുശേഷം മറ്റാരും ആ വഴിയിലൂടെ പ്രവേശിക്കുകയില്ല. യുഖാലു, ചോദിക്കപ്പെട്ടു. ഐന സായിമൂൻ, എവിടെയാണ് നോമ്പുകാരെന്ന് വിളിച്ചു ചോദിക്കപ്പെടും. ഫയദ്ഖുലൂന മിൻഹു, അങ്ങനെ നോമ്പുകാരതിൽ പ്രവേശിക്കും. ഫൈദാ ദഖല ആഖിറുഹും, അവസാനത്തെ ആളും അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ. ഉഗ്ലിക ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, പിന്നെ അതിനടക്കും, ആ വാതിലടക്കും, വേറെ ആർക്കും അതിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന്. അപ്പൊ റയ്യാൻ എന്ന പ്രത്യേകമായ ഒരു വാതിലിലൂടെ ആനയിച്ചു കൊണ്ടുപോകുന്നത് വിശുദ്ധ റമദാനിൽ നോമ്പ് നോറ്റവരെയാണ് എന്നാണ്. ഇപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം എന്താ? നമ്മളൊക്കെ മനസ്സിൽ ഈമാനുള്ള ആൾക്കാരെ മനസ്സിലൊക്കെയുള്ള ചിന്തയാണെന്ത്? ഒന്ന് നന്നാകണം, തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹുവിനോട് ഏറ്റുപറയണം, ഒരു പുതിയ മനുഷ്യനാകണം, ജീവിതത്തിനൊരു ക്രമം ഉണ്ടാകണം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. സഹോദരങ്ങളെ, അതിന് പറ്റുന്ന ഒരു അവസരമാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. ഇതൊരു ഉത്ബോധനമാണ്, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഓർമ്മപ്പെടുത്തൽ നമ്മൾ കേട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക അറിയോ? ഇത് പറയുന്ന ആളുകൾക്കൊന്നും സംഭവിക്കൂല, അള്ളാഹ്ക്ക് സംഭവിക്കൂല, റസൂലിന് സംഭവിക്കൂല, ആ ദീനിനൊന്നും സംഭവിക്കൂല. കാരണം ദീൻ, ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് നമ്മളാരും സംരക്ഷിക്കാൻ അത് ഏൽപ്പിച്ചിട്ടില്ല. മുമ്പുള്ള വേദങ്ങളൊക്കെ സംരക്ഷിക്കാനാണ് നാട്ടുകാരെ ഏൽപ്പിച്ചിരുന്നത്, സമുദായത്തിന് ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് അത് അന്ന് സംരക്ഷിക്കപ്പെടാതെ പോയത്. ഖുർആന്റെ സംരക്ഷണം അല്ല ഏറ്റെടുത്ത നിശ്ചയമായും ഇതിനെ നാം ആണ് ഇറക്കിയത്, അതിനെ നാം തന്നെ സംരക്ഷിക്കുകയും ചെയ്യും. അതാ അല്ല പറഞ്ഞതാ. അതുകൊണ്ടാണ് ഇന്നും ഖുർആൻ ഇത്രയൊക്കെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും നേരെ ആളുകൾ വാളോങ്ങി നിന്നിട്ടും ഒരുപാട് അജണ്ടകൾ മെനഞ്ഞിട്ടും ലോകം മുഴുവൻ ഇതിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ഇസ്ലാമോഫോബിയ കാട്ടുതീ പോലെ പടർന്നിട്ടും വിശുദ്ധ ഖുർആനിന്റെ ഒരക്ഷരത്തിൽ പോലും തൊടാൻ ഒരു മനുഷ്യനും ഇത് ലോകത്ത് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിന്റെ സംരക്ഷണം അള്ളാഹുവിന്റെ കയ്യിലാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ആ മതത്തെ സംരക്ഷിക്കുക എന്നുള്ളതുകൊണ്ടൊന്നും നമ്മൾ ഞാൻ ഒരു മൂറ്റിലെങ്കിലും മോശമല്ലെന്നാലും വിചാരിക്കണ്ട. അതിന്റെ ഉത്തരവാദിത്വം അവനാൻ മാത്രമേ ഉണ്ടാവൂ. ഇങ്ങനെ ഒരു റമദാൻ കിട്ടിയിട്ട് നേരാകാത്ത
അതിനെ ഒന്ന് നല്ല രീതിയിൽ സ്വീകരിക്കണമെന്ന് നിയ്യത്ത് വെക്കാത്ത ഒരാള് എന്താ അവർക്ക് വരാൻ പോണത്? അവർക്ക് നൽകിയ ഉത്ബോധനങ്ങൾ അവർ മറന്നു കളഞ്ഞാൽ, അത് വിസ്മരിച്ചു കളഞ്ഞാൽ എന്ത് സംഭവിക്കും? എല്ലാ ഭാഗത്തു കൂടെയും അവർക്ക് മുകളിൽ ഒരുപാട് കാര്യങ്ങൾ, വാതിലുകൾ അവർക്ക് തുറന്നു കൊടുക്കും. അഥവാ ദുനിയാവിൽ അവർക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ദുനിയാവ് കിട്ടുന്ന പറഞ്ഞൊരർത്ഥം. ചില ആൾക്കാർ പറയുന്നത് അയാളൊരൊറ്റ വക്ത സംസ്കരിക്കലില്ല, അയാൾ ഇസ്ലാമികമായൊരു കാര്യം ചെയ്യലില്ല, തള്ളിട്ടാ പോലും പടിഞ്ഞാട്ട് വീഴൂല. പക്ഷെ അയാൾക്ക് ആളെ വീട് കണ്ടോ, അയാളെ പിന്നെ വാഹനം കണ്ടോ, അയാളെ കുട്ടികൾ കണ്ടോ, ഒക്കെ നല്ല നിലയിലെത്തി. ഞാനാണെങ്കിൽ ഒക്കെ ഇതൊക്കെ ശ്രദ്ധിച്ചു പോകുന്ന ആളാണ്, പക്ഷെ ഞാൻ ഭയങ്കര പരീക്ഷണത്തിലുള്ള ചില ആൾക്കാർ പറയേണ്ട വർത്തമാനമാണ് നല്ല പറയണ കേട്ടോളൂ. ഫലമ്മാ നസൂമാ ദുക്കിറു ബിഹി, നിങ്ങൾക്ക് നൽകിയ ഉത്ബോധനങ്ങൾ നിങ്ങൾ വിസ്മരിച്ചാലും ഫതഹ്നാ തുറന്നു തരും, അലൈഹിം അബ്വാബ കുല്ലി ശൈഇൻ, എല്ലാ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് ചില നന്മകളൊക്കെ ഈ ലോകത്ത് നിങ്ങൾ തുറന്നു തരും. ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതൂ, നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് നിങ്ങൾ അങ്ങേയറ്റം സന്തോഷിക്കും, ആഹ്ലാദിക്കും, അതിൽ അഭിരമിക്കും. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്തതാ അഹദിനാഹും ബഗ്തതൻ, പെട്ടെന്ന് ഒരു പിടുത്തം മുറച്ചു പിടിക്കും. ഈ കന്നുകാലികളെ നമ്മൾ സാധാരണ കെട്ടിയിടാറുണ്ട്, ഒരു ചരടിൽ കെട്ടിയിടും, ഒരു കയറിൽ കെട്ടിയിടും. ആ ചരടിൽ കെട്ടിയിട്ട ഒരു കുറ്റിമ ബന്ധിക്കും, എന്നിട്ട് അപ്പുറത്ത് കാണുന്ന പുല്ലിലേക്ക് ഈ പശുക്കുട്ടി വളരെ സന്തോഷത്തോടുകൂടി ഓടും. പക്ഷെ ആ ഓട്ടത്തിന്റെ അളവ് ഏത് വരെ? ഈ കയറിന്റെ നീളം വരെ. ഈ കയറിന്റെ നീളം കഴിഞ്ഞ് അവിടെ നിൽക്കുക, സ്റ്റക്കായി നിൽക്കുക, എത്ര സ്പീഡ് ഓടിയിട്ടും കാര്യമല്ല. ഇതുപോലെ നമ്മൾ ആയുസ്സിനൊരു നീളം, ആയുസ് കയറാണ്. ആ കയറ് നമ്മുടെ കഴുത്തിലുണ്ട്, അത് നാലാം മാസം അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ വെച്ച് എങ്ങനെ മരിക്കണമെന്ന് അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ മുമ്പിൽ കുറച്ച് നല്ല വിഭവങ്ങൾ ഇട്ടുന്നു, ആ വിഭവങ്ങൾ കൊത്തി മാന്തി അതിന്മേ രസം പറഞ്ഞ് ഹരം കയറി അങ്ങനെ നടക്കണം നമ്മള്. ആ സമയത്ത് അപ്പോഴാണ് ആയുസ്സിന്റെ, കയറാകുന്ന ആയുസ്സിന്റെ നീളം അവസാനിക്കുക. അപ്പോളാ പഠിച്ചവൻ പറഞ്ഞെന്ത്? അഹദിനാഹും ബഗ്ത, പെട്ടെന്നൊരു പിടുത്തം പിടിക്കും. ലേ ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് വാട്സപ്പിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന ചില സമയങ്ങളുണ്ട്. എന്താ അങ്ങനെ എല്ലാവരും അത് പറയാൻ കാരണം? അയാൾക്ക് 22 വയസ്സായിട്ടുള്ള പെട്ടെന്ന് മരിച്ചതാണ്, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അല്ലേ സഹോദരങ്ങളെ, നമ്മളൊരു സിനിമാശാലയിലേക്ക് പോണ സമയത്താണ്, ഒരു തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്താണ് പടച്ചോൻ പിടിച്ചോണ്ടോണതെങ്കിൽ അങ്ങനെയല്ലേ ഈ ദുനിയാവെന്ന് മയ്യത്ത് കുളിപ്പിച്ച് നമ്മളെ കൊണ്ടുപോവുക? ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ആമാശയത്തിലുള്ള സമയത്താണ് ഒരു വണ്ടി തട്ടി നമ്മൾ മരിക്കുന്നതെങ്കിൽ അതോടുകൂടിയല്ലേ നമ്മളെ മയ്യത്ത് കുളിപ്പിക്കുക? നല്ലോണം ആലോചിക്കണം, അവസാനിക്ക് മരിക്കുന്ന സമയം എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതാ അല്ലാഹ് പറഞ്ഞത് പിടിക്കും, അപ്പൊ അവർ നിരാശരായി മാറും, ഒന്നും ചെയ്യാൻ കഴിയില്ല. കുടുംബങ്ങളും നാട്ടുകാരും എല്ലാവരും പിന്നാലെ ഉണ്ടാകും, വലിയ വലിയ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകാൻ ആളുണ്ടാകും. രാഷ്ട്രീയ പ്രമാണിമാരാണെങ്കിൽ ലോകത്ത് വേറെ ലോകത്തേക്ക് വേറെ എവിടെയെങ്കിലും വിമാനത്തിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ ആളുണ്ടാകും. പക്ഷേ ആയുസ് തിരിച്ചു കിട്ടാൻ ഒരാൾക്കും കഴിയില്ല. അതാണ് അവർ നിരാശരായി മാറുമെന്നാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നോമ്പടുത്തു വരും, ഇപ്രാവശ്യത്തെ നോമ്പൊന്ന് കൈപ്പിടിയിൽ ഒതുക്കണം, എനിക്കൊന്ന് നന്നാവണം, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം എന്ന നിയ്യത്തോടുകൂടി നമ്മൾ നീങ്ങുക. എന്നിട്ട് നോമ്പിന് നമ്മൾ സാക്ഷിയായിട്ടില്ലെങ്കിലും ഇതിന് കൂലിട്ട് വരും, മനസ്സിലായോ? അതതിന്റെ പ്രത്യേകത. എന്നിട്ട് നോമ്പിന് മുമ്പ് നമ്മൾ മരിച്ചു എന്ന് കരുതുക, എന്നാലും ആ നെയ്യത്തിന് നമുക്ക് പ്രതിഫലം കിട്ടും. പക്ഷെ നെയ്യത്ത് നമ്മൾ തന്നെ വെക്കണ്ടേ? അതുകൊണ്ട് ഉറപ്പിക്കുക, യാന്ത്രിക റമദാൻ ആകരുത്. ഇൻഷാല്ലാ റമദാൻ വന്നാൽ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനികളിൽ അല്ലാഹു നമ്മെയും ഉൾപ്പെടുത്തി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ റമദാനിന്റെ നേട്ടങ്ങളെ ഇല്ലാതാക്കുന്ന ചില തടസ്സങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നിയ്യത്തും ഒരുക്കവും ഇല്ലാതെ പോവുക എന്നതാണ്. നേരത്തെ പറഞ്ഞത് ശരിക്കുള്ള നിയ്യത്തില്ലാതിരിക്കുക, അതിനാവശ്യമായ ഒരുക്കമില്ലാതെ പോവുക. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നിശ്ചയമായും നിയ്യത്തനുസരിച്ചാണ് അമല് സ്വീകരിക്കുക എന്നതാണ്.
അപ്പൊ ഒന്ന് വേണ്ടത് നമുക്ക് നിയ്യത്തുണ്ടാകണം, അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. നോമ്പ് നോൽക്കുന്ന സമയത്തും നാളെ നോമ്പാണ് എന്ന് നിയ്യത്ത് വെക്കണം. നിയ്യത്തില്ലാത്ത ആൾക്ക് നോമ്പില്ല, അത് ശ്രദ്ധിക്കണം. നിയ്യത്തില്ലാത്ത ആൾക്ക് നോമ്പില്ല, പക്ഷെ നിയ്യത്ത് വായ കൊണ്ട് പറയണം എന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിയ്യത്ത് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം തന്നെ കരുതുക എന്ന്, മനസ്സിൽ കരുതുന്നതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. അത് ഉണ്ടായാലേ പിറ്റേ ദിവസം നോമ്പ് സ്വീകരിക്കുള്ളൂ, അല്ലെങ്കിൽ സ്വീകരിക്കില്ല. എന്നാൽ സുന്നത്ത് നോമ്പാണെങ്കിൽ രാവിലെ വെച്ചാലും മതി. രാവിലെ നമ്മൾ ഒന്നും കഴിച്ചിട്ടില്ല എന്നില്ലെങ്കിൽ രാവിലെ സുബഹി കഴിഞ്ഞു പള്ളിയിൽ പോയി തിരിച്ചു വന്നു, എന്നിട്ടാണ് അന്ന് സുന്നത്ത് നോമ്പിന്റെ ദിവസമാണ്, തിങ്കളാഴ്ച ദിവസമാണ്, അപ്പൊ എന്താണ് നോമ്പാക്കാം എന്ന് അപ്പൊ വിചാരിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഫറള് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം രാത്രി തന്നെ എന്ത് ചെയ്യണം, നിയ്യത്ത് നിർബന്ധമാണ്. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കണം. മറ്റൊന്ന്, നമ്മുടെ ഭൗതികമായ തിരക്കുകളെ നമ്മളൊന്ന് ക്രമീകരിക്കണം. നമ്മളൊരു 5-8 വർഷത്തിന് ശേഷം ഒരു അതിഥി നമ്മുടെ ഗൾഫിൽ നിന്നോ മറ്റെവിടുന്നേലും നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മളെ വീട്ടിലേക്ക് ഒരാഴ്ച നിൽക്കാൻ വരും എന്ന് വിചാരിക്കുക. ഒരാഴ്ച താമസിക്കാൻ വരും, നേരത്തെ വിവരമൊക്കെ തന്ന് ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെന്താ ചെയ്യുക, ആ അതിഥിയോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ആ അവരാ വരുന്ന ഒരാഴ്ചത്തെ നമ്മുടെ ഷെഡ്യൂളിൽ നമ്മൾ കൃത്യമായ മാറ്റം വരുത്തും അല്ലെ. അന്നത്തെ ജോലിയൊക്കെ ഒന്ന് മാറ്റി വെക്കും, അന്ന് എന്തെങ്കിലും യാത്ര ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കും. കാരണം എന്താ, വേറെ ആരെങ്കിലും വിളിച്ചാൽ തന്നെ പറയാം എന്റെ കുറച്ച് പഴയ സുഹൃത്തുക്കൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അന്ന് വീട്ടിൽ വേണം, ഞാൻ എടുക്കും വരുന്നില്ല. അത് അവരോടുള്ള ഒരു ഹൃദയബന്ധമാണത്. അതേപോലെ റമദാൻ നമ്മളിലേക്ക് വരുന്ന ഒരു മാസം, റമദാൻ വരുമ്പോൾ നമ്മൾ ഭയങ്കര തിരക്കിലിങ്ങനെ നടക്കാൻ പാടില്ല, ആ അതിഥിനെ മൈൻഡ് ചെയ്യാതെക്കാൻ പാടില്ല. നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ക്രമത്തെ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് നമ്മൾ പരിവർത്തിപ്പിക്കണം. നമ്മൾ അങ്ങോട്ട് മാറണം, അപ്പോഴാണ് റമദാനിനെ നമ്മൾ സ്വീകരിച്ചു എന്ന് പറയാൻ കഴിയും. ഭൗതികമായ തിരക്ക്, ആ തിരക്കൊക്കെ അതേപോലെ നിലനിർത്തിയിട്ട് റമദാനിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു അതിഥി വീട്ടിൽ കയറി വന്നിട്ട് അയാളോട് കയറി വരുമ്പോൾ നമ്മൾ പറയണം, നിങ്ങൾ ഇവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് പോയിട്ടാണ്, അങ്ങാടി പോയിട്ടാണ്, നമ്മളെ പോയി എങ്ങനെ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് എന്ത്, റമദാൻ മാസത്തിനെ പരിഗണിക്കാതെ നമ്മളിങ്ങനെ ഫേരാപാര നടക്കുക, ആ രീതി എന്തായാലും ശരിയല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, ജീവിതത്തിന് കൃത്യമായ നമ്മുടെ തിരക്കുകളെ നമ്മൾ ക്രമീകരിക്കുക. അത് തിരക്ക് ഏറ്റവും കൂടുതലുള്ള ആൾ ഏറ്റവും കൂടുതൽ പ്ലാൻ ചെയ്യണം. അതായത് റമദാനിൽ എത്തിക്കാഫ് ഇരിക്കാൻ ഉദ്ദേശിക്കണേ ഇപ്പൊ വിചാരിക്കണം, എന്തെങ്കിലും അന്ന് എത്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റണം. വേറൊന്നെന്താ വെച്ചാല്, റമദാൻ പ്രാർത്ഥനയുടെ മാസമാണല്ലോ. ഈ പ്രാർത്ഥന മേലക്കണ് ഉയരണമെങ്കിൽ എന്ത് വേണമെന്നറിയോ, പിണക്കങ്ങൾ അവസാനിപ്പിക്കണം. രണ്ടാൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നുണ്ട് എങ്കിൽ റമദാനിലെ ഒരു പ്രാർത്ഥനയും അള്ളാഹ് സ്വീകരിക്കില്ല. അപ്പൊ അതിനൊക്കെ ഒരുങ്ങണം. നമ്മൾ ആരോടെങ്കിലും നമ്മൾ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു റസൂൽ പറയൂ, അവർ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യട്ടെ. കാരണം എന്താ, അല്ലാ നിങ്ങൾ അറിയുക, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു നൽകണമെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ. അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങളെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും എന്ത് ചെയ്യണം, വിട്ടുവീഴ്ച നിങ്ങളെ സഹജീവികളോട് ചെയ്യണം. വേറുള്ളവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം, വേറുള്ളവരോട് വിട്ടുവീഴ്ച ചെയ്യണം. അതൊരു പക്ഷേ ഉമ്മയായിരിക്കാം, ഒരു പക്ഷേ വാപ്പയായിരിക്കാം, ഒരു പക്ഷേ സഹോദരിയായിരിക്കാം, ഒരു പക്ഷേ അത് സഹോദരനാവാം, ഒരു പക്ഷേ അത് അയൽവാസിയായിരിക്കാം, അതല്ലെങ്കിൽ മകനായിരിക്കാം, അതല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകനായിരിക്കാം. ആരോടാണോ നമ്മൾ പിണങ്ങി നിൽക്കുന്നത്, അവരോട് സലാം പറയാനും വിട്ടുവീഴ്ച ചെയ്യാനും നമുക്ക് കഴിയുമ്പോഴാണ് അള്ളാഹും നമുക്ക് പുറത്തു നൽകുകയുള്ളൂ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ്. അപ്പൊ ആകാശത്തുള്ളവൻ കരുണ കാണിക്കും വേണം, വേറെ ഞാനൊരു വിട്ടുവീഴ്ചയും ചെയ്യൂല. എത്ര 10 കൊല്ലം മുമ്പ് പറഞ്ഞ ഒരു വാക്കുള്ള അക്ഷരവും പറഞ്ഞ് നടക്കുകയുള്ളൂ, എന്റെ ഹൃദയത്തിൽ നിന്ന് അത് പോകൂല. അന്നവനാ പറഞ്ഞതെന്ന് പറഞ്ഞു. മനുഷ്യന്മാർ ഓരോ സമയത്ത് പലതൊന്നും പറഞ്ഞത് വരും, അത് പറഞ്ഞ് വൈകുന്നേരം ആകുമ്പോ ഇങ്ങനെ അത് വേണ്ടിയിരുന്നില്ലാന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല. വിട്ടുവീഴ്ച കൊടുക്കുന്നവൻ താഴ്ന്നിടത്താണ് വെള്ളം കാണുക എന്ന് പറഞ്ഞതുപോലെ, താഴ്മ കാണിക്കുന്നവർക്കാണ് ഉയർച്ച ഉണ്ടാവുകയുള്ളത്. സമൂഹത്തിലും അങ്ങനെ തന്നെയാണ്, അള്ളാഹുവിന്റെ മുമ്പിലും അങ്ങനെ തന്നെയാണ്. 3 സമയം ഉത്തരം കിട്ടുന്ന സമയമാണ്. ദഅവത്തു സായിം, നോമ്പുകാരന്റെ പ്രാർത്ഥന. വദഅവത്തു മളൂം, മർദ്ദിദന്റെ പ്രാർത്ഥന. വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന. ഇതിനൊക്കെ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ റമദാനിൽ നമ്മൾ നോമ്പ് നോറ്റുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന നമുക്ക് കിട്ടും. അതുപോലെ സ്ത്രീകൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട നോമ്പുകൾ ഏതെങ്കിലുമൊക്കെ മറന്നുപോയിട്ടുണ്ടാവും, അത് ഈ റമദാൻ വരുന്നതിന്റെ മുമ്പുള്ള ദിവസം പെട്ടെന്ന് ആ നോമ്പുകൾ നോറ്റു കിട്ടണം. അപ്പൊ സ്ത്രീകൾ മാത്രമല്ല, എല്ലാവരും ആലോചിക്കുക, പഴയ നോമ്പ് ബാക്കിയുണ്ടെങ്കിൽ അത് ഇനി വൈകിപ്പിക്കാൻ പാടില്ല, അത് വളരെ വേഗം നോമ്പ് നോറ്റു കിട്ടണം. പിന്നെ എന്നാ നോമ്പ്, സുമൂലി റുഇയതിഹി വാഫ്തിറുലി റുഇയതിഹി, മാസം കണ്ടാൽ, ഹിലാല് കണ്ടാൽ നിങ്ങൾ അത് നോമ്പ് നോൽക്കുക, നോമ്പ് നോൽക്കുക.
അതുപോലെ തന്നെ അത് കണ്ടാൽ അവസാനിപ്പിക്കുകയും ചെയ്യുക. ഫ ഇൻ ഉമ്മി അലൈക്കും, എന്നാൽ മേഘം മൂടിയാലോ, അശ്ഹുറു ഫഉദ്ദു സലാസീൻ, 30 നിങ്ങൾ തികക്കുകയും ചെയ്യുക. അപ്പൊ ശഅബാൻ 29 മാസം കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നോമ്പായിരിക്കും, അല്ലെങ്കിൽ 30 ദിവസം മുന്നോട്ട് പോകണം എന്നതാണ് അതിന്റെ തത്വം. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ആ വിശുദ്ധ റമദാനിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. കൂട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, വേനൽക്കാലമാണ്, ചൂടാണ്, രണ്ട് കാര്യ സമയത്ത് നമ്മൾ ഓർമ്മയിൽ വാഴും. ഒന്ന്, റമദാൻ മാസത്തിൽ വിഷമിക്കുന്ന നിത്യവൃത്തിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഈ പൊരിവെയിലത്ത് ജോലി ചെയ്യും വേണം, അതോടൊപ്പം നോമ്പ് നോൽക്കും വേണം എന്നുള്ളത് കഴിയാത്ത ആളുകളുണ്ടാവും. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ, അവരെ സഹായിക്കാൻ കൂടി നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. എന്നാൽ അവർക്ക് സ്വസ്ഥമായി നോമ്പ് നിൽക്കാൻ പറ്റും. അവരെ കുടുംബം പട്ടിണി കിടക്കാതിരിക്കാൻ എല്ലാവരും, പരസ്പരം കുടുംബങ്ങളും അയൽവാസികളും, ഒരു പ്രത്യേക ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. ഒന്നതാണ്. രണ്ടാമത്തേത്, വെള്ളം വളരെ നേരത്തെ വറ്റിക്കൊണ്ടിരിക്കുകയാണ് പ്രാവശ്യം. പ്രത്യേകിച്ച് നമ്മൾ എത്തിങ്ങാന പരിസര പ്രദേശങ്ങളിൽ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ ഓർഫനേജിൽ ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അതുകൊണ്ട് നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പള്ളിയിൽ വരുന്ന ആളുകൾ പരമാവധി വീട്ടിൽ നിന്ന് ഒതുവെടുത്ത് വരിക. അതിന് രണ്ട് കൂലിയാണ്. ഒന്ന്, വീട്ടിൽ നിന്ന് ഒതുവെടുത്ത് പള്ളിയിലേക്ക് നടന്നാൽ ആ ഓരോ കാൽപാദങ്ങൾക്കും എന്ത് ചെയ്യും? പ്രതിഫലം കിട്ടും. അത് വലിയ പുണ്യല കാര്യമാണ്. അപ്പൊ പരമാവധി പള്ളിക്കത്തെ വെള്ളം ഉപയോഗിക്കാതെ വീട്ടിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ അങ്ങനെ തന്നെ ഉപയോഗിക്കുക. ഇനി വല്ല യാത്രക്കിടയിലോ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഇതെല്ലാം നിർവൃത്തി ഉണ്ടാവില്ല. അവരും ശ്രദ്ധിക്കേണ്ടത്, ടാപ്പ് ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യാം? വളരെ ചെറിയ അളവിൽ അത് തുറക്കാൻ ശ്രമിക്കും. ഒന്നായിട്ട് തുറന്നു വെച്ച് യഥേഷ്ടം കാലൊരച്ച് യഥേഷ്ടം വെള്ളം ഒഴുക്കിക്കളയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഒരു തുള്ളി വെള്ളത്തിന് പോലും വിലയുള്ള ഒരു സമയമാണ്. വെള്ളത്തിന് പകരം വെള്ളം മാത്രമേ ഉള്ളൂ, വേറൊരു സാധനമല്ല. അതുകൊണ്ട് വെള്ളത്തിന്റെ കാര്യം പൊതുസ്ഥാപനങ്ങൾ, അത് പള്ളിയിൽ നിന്ന് മാത്രമല്ല, അത് പൊതുസ്ഥലങ്ങളിലൊക്കെ, നമ്മൾ സ്വന്തം വീട്ടിൽ പോലും വെള്ളം ശ്രദ്ധിച്ചുപയോഗിക്കുന്ന ആളുകൾ പൊതുസ്ഥലത്തെത്തുമ്പോൾ ആ മനസ്സ് മാറും. എന്താ, നമ്മളെ ടാപ്പ് ശ്രദ്ധിച്ച് ഉപയോഗിക്കാമെന്നും അത് പള്ളിയിൽ വരുമ്പോഴും ഓഡിറ്റോറിയത്തിൽ വരുമ്പോഴും സ്കൂളിൽ വരുമ്പോഴും വേറെ സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോഴും അതെങ്ങനെയായിക്കോട്ടെ എന്നുള്ള തോന്നി നമുക്ക് ഉണ്ടാകാൻ പാടില്ല. വെള്ളമൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് വെള്ളത്തിന്റെ കാര്യം എന്ത് ചെയ്യണം? പ്രത്യേകമായൊരു ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനികളിൽ അല്ലാഹു നമ്മെവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അല്ലാഹു നമുക്ക് വിട്ടുകൊടുത്ത് മാഫാക്കി തരുമാറാകട്ടെ. വരാനിരിക്കുന്ന വിശുദ്ധ റമദാനിന് സാക്ഷികളാകാനും അതിന്റെ പൂർണ്ണമായ പുണ്യം നേടിയെടുക്കുവാനുമുള്ള തൗഫീഖും അതിനുള്ള ആഫിയത്തും ആരോഗ്യവും അല്ലാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അവരുടെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. اللهم اجرنا من النار، اللهم اعز الاسلام والمسلمين واذل الشرك والمشركين، ربنا تقبل منا انك انت السميع العليم، وتب علينا انك انت التواب الرحيم، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، امين يا رحمن.